നമസ്കാരം. എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു വിചിത്രമായ ഒറ്റമൂലിയെ പറ്റിയാണെന്ന് പറയാൻ പോകുന്നത്. ഒരു വിചിത്രമായ ഒറ്റമൂലി, ആ ഒറ്റമൂലിയുടെ പേരാണ് മുറികൂട്ടി. മുറികൂട്ടി എന്നാണ് ഇതിന് പറയാം. അതായത് ശരീരത്തിൽ ഉണ്ടാകുന്ന ഏത് മുറിവിനെയും പെട്ടെന്ന് ഉണക്കാൻ പറ്റുന്ന ഒരു ദൈവിക മൂലികയാണ് പിന്നെ ഈ മുറികൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ സാറിന് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ സ്വാഭാവികമായിട്ട് മീൻ മുറിക്കുമ്പോൾ കൈ മുറിയും, അതുപോലെ തന്നെ വല്ല മറ്റുള്ള വൃക്ഷങ്ങളൊക്കെ വെട്ടുമ്പം മടാളം കൊണ്ട് മുറി വരും. അതുപോലെ തന്നെ കൈക്കോട്ട് കിളക്കുമ്പോൾ, തെങ്ങിൻ്റെ അട കിളക്കുമ്പോൾ കൈക്കോട്ട് തട്ടിയിട്ട് മുറിവ് വരും. അങ്ങനെ എന്ത് മുറിവായാലും ശരി, ഉടനെ ഉണക്കാൻ പറ്റുന്ന ഒരു അതിശയ ഒറ്റമൂലിയാണ് എന്ത് മുറികൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ ആ സാധനം എന്താണെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം, കണ്ടോളി കണ്ടോ. ഇതാണ് മുറികൂട്ടി എന്ന് പറയുന്നത്. ഈ മുറികൂട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ സൈഡ് പച്ചയായിട്ട് ഉള്ളിൽ കണ്ടാ, ഇത് രണ്ട് കളറാണ്. ഇതിന് കണ്ടില്ലേ, രണ്ട് കളറുണ്ടാവും. ഇതിന് അടിയിൽ വയലറ്റും മേലെ പച്ചയും. ഇതാണ് സാധനം. ഓക്കെ, നല്ല ശ്രദ്ധിച്ചോളി കേട്ടാ. മേലെ പച്ച കളറിലുണ്ടാവും, അടിയിൽ വയലറ്റ് കളറിലുണ്ടാവും. ഇതാണ് ഈ ഒറ്റമൂലി, മനസ്സിലായോ? ഇതാണ് ഒറ്റമൂലി കേട്ടോ. കണ്ടല്ലോ, സാധനമൊക്കെ കണ്ടില്ലേ കറക്റ്റായിട്ട്. ഞാൻ അപ്പം കാണിക്കാൻ വേണ്ടി പറിച്ചു കൊടുത്താണ്. അപ്പോൾ ഇതാണ് ഒറ്റമൂലി. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ചാൽ, മുറിവ് പറ്റിയ സ്ഥലത്ത് എവിടെയാണോ നമുക്ക് മുറിവ് പറ്റുന്നതെന്ന് വെച്ചാൽ, ഉടനെ ഈ ഒറ്റമൂലിയുടെ ഇല പറിച്ചു കൊടുത്തിട്ട്, നല്ല ചെറിയ മുറിവൊക്കെ ആണെങ്കിൽ ഇല എടുത്തിട്ട് കയ്യിലിട്ടിട്ട് നല്ല ഇങ്ങനെ തിരുമ്പിയിട്ട് ആ നീരവിടെ ഇട്ടിച്ചു കൊടുക്കുക. ചെറിയ മുറിവ് കത്തിയൊക്കെ തട്ടിയതാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യേണ്ട, കെട്ട് പിടിക്കൊന്നും വേണ്ട. ഒരു ഒന്നോ രണ്ട് ദിവസത്തിനുള്ളിൽ അത് ഓട്ടോമാറ്റിക്കലി ഉണങ്ങിപ്പോയിക്കോളും. ഇനി വലിയ മുറിവുകളാണെന്ന് വെച്ചോ, വലിയ മുറിവുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കൈക്കോട്ടൊക്കെ തട്ടിയിട്ട് ചിലപ്പോൾ കാലും വന്ന് ചിലപ്പോൾ കഷ്ണം കണ്ട് നടന്നു വരാനുള്ള സാധ്യത, മനസ്സിലായി? ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ, ഉടനെ ആ കഷ്ണം അതേമാതിരി തന്നെ കാലുമേ വെച്ചിട്ട് അതേമാതിരി വെച്ചിട്ട് ഇത് ഈ ഒറ്റമൂലി എടുത്തു കൊടുന്ന് അരക്കണം, നല്ല അരക്കണം. അരച്ചിട്ട് ആ കഷ്ണം അവിടെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് പറ്റിച്ചു വെക്കുക. പറയാം, മനസ്സിലായി? പറ്റിച്ച് വെച്ചിട്ട് ഒരു തുണിയേറ്റ്, നല്ല നെയ്സ് തുണിയേറ്റ് കെട്ടണം, കാറ്റോട്ടം കെട്ടണം. നെയ്സ് തുണിയേറ്റ് കെട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് മുറിവിടണം. ഇതിന് മുറികൂട്ടി എന്ന് പേര് വരാൻ തന്നെ കാരണം ഈ മുറിവേനകളെ പെട്ടെന്ന് കൂട്ടുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതുപോലെ പലതുണ്ട്. കമ്മ്യൂണിസ്റ്റ് അപ്പ എന്ന് പറയും, അതുപോലെ തന്നെ പിന്നെ മുളൻ്റെ മൊരി, മുളൻ്റെ മുകളിലുള്ള മൊരി ഉണ്ടല്ലോ, ഒരു മൊരി ഉണ്ടാവും അത്. അങ്ങനെ പലതും മുറിക്ക് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഫലം കിട്ടുന്നത് ഈ മുറികൂട്ടിയാണ്. കാരണം എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളെ കൈ മുറിഞ്ഞാലും തൊട്ടടുത്തുള്ളൊക്കെ എൻ്റെ അടുത്തേക്കാണ് വരിക, മനസ്സിലായോ? പക്ഷെ ഇത് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല, വേഗമാണ് മാറും. പിന്നെ നിങ്ങൾ മുറി വന്നിട്ട് ഹോസ്പിറ്റലിലൊക്കെ പോയി കുറേ ഇഞ്ചക്ഷനൊക്കെ അടിച്ച് പിന്നെ ഗുളികയൊക്കെ കഴിച്ചിട്ട് പിന്നെ ആ മുറി ഉണങ്ങിയില്ല, എന്നിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടി ഇത് കെട്ടിയാൽ ചിലപ്പോൾ ഉണങ്ങിയെന്ന് വരില്ല. കാരണം കെമിക്കലും പച്ചമരുന്നും ഒരിക്കലും ഒത്തു വരില്ല. അതാണ് ഞാൻ പറയുന്നത്. പിന്നെ ചില മുറിവുകളുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മളൊരു അറിവ്, ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെപ്പറ്റി വ്യക്തമായിട്ട് പറഞ്ഞുതരണം, അപ്പോഴും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇവിടെ ചിലവർ പറയുന്നതൊക്കെയാ, നിങ്ങളെന്തെങ്കിലും നീട്ടി വലിച്ച് പറയുന്നത് വേഗമുണ്ട് പറഞ്ഞൂടെ എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള കമൻ്റ് ഇടുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ദയവായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത് കാണുക, അത്രേ ഉള്ളൂ. ഇവിടെ ആരും ഞാൻ നിർബന്ധിക്കുന്നില്ല ഇത് കാണണം, ഇത് ചെയ്യണമെന്ന്. കാരണം ഞാനിതെൻ്റെ ഒരു മനസ്സിന് ഒരു ഫ്രീ ആയിട്ട് മാനവസേവ, മാധവസേവ എന്നുള്ള നിലക്കാണ് ഞാനിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൽ ഇടയിൽ കയറിയിട്ട് എൻ്റെ മാലയുടെ കളർ എന്താണ്, എൻ്റെ മതം എന്താണ്, എന്തിനാണ് മാല ഇടുന്നത്, അതേമാതിരി പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ നീട്ടി വലിച്ച് പറയുന്നത്, ഇതൊന്നും പറയേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് കാണില്ലെങ്കിൽ റിമൂവ് ചെയ്തിട്ട് പോകും, അത്രേ ഉള്ളൂ. ബ്ലോക്ക് ചെയ്ത് പോയിക്കോളൂ, ഇവിടെ ആർക്കും നിർബന്ധമില്ല. നിങ്ങളിത് ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ എന്നെ കുറ്റവും കുറവും കണ്ടെത്താൻ എന്തിനാ നിങ്ങൾ കണ്ടെത്തുന്നു, അതാണ് ഞാൻ ചോദിക്കുന്നത്. ചിലവർക്ക് എൻ്റെ മതം അറിയണം, ചിലവർക്ക് എൻ്റെ മാല അറിയണം,
ഞാൻ ചിലവർക്ക് നിങ്ങളെന്തിനാ നീട്ടിപ്പറിച്ച് പറയുക, അത് പറഞ്ഞാൽ പോരാ, അതുകൊണ്ട് എന്താ കാര്യം എന്ന്. അപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ അതിന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം. പിന്നെ മുറിവ് കേട്ടോ, ഈ സ്ഥലത്ത് മുറിവ് പറ്റിയാൽ ചെന്നിമർമ്മം എന്നാണ് പറയുന്നത്, ചെന്നിമർമ്മം ഇവിടെ ഇവിടെ മുറിവ് പറ്റിയാൽ വളരെ ശ്രദ്ധിക്കണം, മനസ്സിലായോ, വളരെ ശ്രദ്ധിക്കണം. പുറത്തൊക്കെ മുറിവ് തട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുറത്ത് ചെറിയ ലെവലിലൊക്കെ അതിന് തിട്ടാൻ മാറും, ഉള്ളിലേക്ക് അര വരലി ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. കാരണം ഇവിടെ ആയുധം തറച്ചു കഴിഞ്ഞാൽ ആ ആയുധം നിങ്ങൾ ഊരെടുത്ത് ഒരു കാരണവശാലും ഈ മർമ്മസ്ഥാനത്ത് ചെന്നിമർമ്മം എന്നാണ് പറയുക, അവിടെ നിങ്ങൾ ആയുധം ഊരിക്കഴിഞ്ഞാൽ മരണം സംഭവിക്കും, ഉറപ്പാണ്. അപ്പോൾ അവിടെ അമ്പോ അല്ലോ കത്തിയോ അല്ലെങ്കിൽ മറ്റുള്ള കുന്തമോ അതല്ല വലിയ വടിയോ ഇങ്ങനെയുള്ളതൊക്കെ ചിലപ്പോൾ കയറാൻ സാധ്യതയുണ്ട്, മനസ്സിലായോ. വടി എന്ന് പറഞ്ഞാൽ ഈ മരത്തുമ്മലൊക്കെ കയറുമ്പോൾ ചിലവർ അറിയാതെ വീണിട്ട് അങ്ങനെയൊക്കെ ഇവിടെ കുത്തി തറക്കാൻ സാധ്യത, അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും അവിടെ നിന്ന് ഊരിയെടുക്കരുത്, ഊരിയാൽ നിമിഷം മരിക്കും എന്നാണ് മർമ്മശാസ്ത്രം പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ മുറിവ് മനുഷ്യൻ്റെ ശരീരത്തിൽ സംഭവിച്ചു കഴിഞ്ഞാൽ, പെട്ടെന്ന് മുറിവ് സംഭവിച്ചു എന്ന് വെച്ചു, വലിയ മുറിവൊക്കെ ആകുമ്പോൾ, ഞാൻ എൻ്റെ അറിവിലേക്കായിട്ട് പറയും, വലിയ മുറിവൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ശരീരത്തിൽ നിന്ന് വളരെ ഭയങ്കരമായിട്ട് ബ്ലഡ് വരാനുള്ള സാധ്യതയുണ്ട്. ബ്ലഡ് വരുമ്പോൾ നമുക്ക് ബ്ലഡ് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രാണൻ്റെ ഒരു ഭാഗമാണല്ലോ ബ്ലഡ്, അത് പോയി കഴിഞ്ഞാൽ വലിയ വിഷമം തന്നെ. അപ്പോൾ ബ്ലഡൊക്കെ അങ്ങനെ വരുന്ന മുറിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം വെച്ചാൽ ഉടനെ നല്ല വെള്ളം കുടിക്കുക, പച്ച വെള്ളം കുടിക്കുക, നല്ല കുറയാണ്ട് കുടിക്കുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ ഈ പുറത്തേക്ക് തൂറ്റിപ്പോന്ന് കുറഞ്ഞിരിക്കും. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ അവിടെ നല്ല മുത്തി പിടിച്ചിട്ട് നല്ല കെട്ടണം, മനസ്സിലായില്ലേ. നല്ല തുണി കെട്ടിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, ഈ മരുന്ന് കയ്യിൽ ഇട്ട് അതിൻ്റെ മുകളിൽ നീര് വീറ്റി കൊടുത്താൽ മതി, പറഞ്ഞ് മനസ്സിലായില്ലേ, അങ്ങനെ ചെയ്യുക. പിന്നെ ചില സ്ഥലത്ത് മുറിവ് പറ്റിയാൽ, ചില സ്ഥലങ്ങളിൽ മുറിവ് പറ്റിയാൽ മരണം വരെ സംഭവിക്കും. അത് കത്തിയാലും ശരി, വാളായാലും ശരി, ഇനിയിപ്പോൾ എന്ത് ആയാലും ശരി, ചില സ്ഥലത്ത് പിന്നെ മുറിവ് എന്നല്ല വലിയ വടി കല്ല് ഇങ്ങനെയുള്ളതൊക്കെ തട്ടി കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾ അടിച്ചു പോകും, ഒരു രക്ഷയില്ല. ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നമ്മളെ തലയിലൊക്കെ തേങ്ങ വീഴുന്നതാണെന്നില്ലേ, തേങ്ങ വീണ് എത്ര ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ട്, ചിലവർ മരിച്ചു പോകുന്നുണ്ട്. കറക്റ്റാ മർമ്മസ്ഥാനത്ത് വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, സ്പോട്ടിൽ ആൾ ഡെഡായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ മുറിവ് സംഭവിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ ഇതുകൊണ്ട് പറയുന്നത്. കാര്യം കാര്യം പറയുമ്പോൾ മുറിവിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലായി തന്നെ, അതാണ് ഞാൻ പറയുന്നത്. പിന്നെ മനുഷ്യ ശരീരത്തിൽ ചില ദിവസങ്ങളിൽ വ്യക്തമായിട്ട് മുറിവ് സംഭവിച്ചാൽ, ആഴത്തിൽ മുറിവ് സംഭവിച്ചാൽ അത് രക്ഷപ്പെടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായ കാര്യമാണ്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാം, ചില സമയത്ത് നിങ്ങൾ ഈ വലിയ പ്രശ്നങ്ങളും കത്തി കുത്തും കുന്തവും കുറുന്തോട്ടിയൊക്കെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് എത്രയോ കുത്തുകൊണ്ടിട്ട് മരിക്കാത്ത ആൾക്കാരുണ്ട് അല്ലേ. അതായത് ചെറിയ ഒരു കുത്തി തന്നെ ആളടിച്ചു പോകുന്നുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ശരീരത്തിൽ ഈ 108 മർമ്മസ്ഥാനങ്ങളിൽ പടുമർമ്മം തൊടുമർമ്മം കലാമർമ്മം ഇങ്ങനെയൊക്കെ കുറേ ഐറ്റംസുകളുണ്ട്. അപ്പോൾ ഇതിൽ എവിടെയെങ്കിലും ഒരു മർമ്മസ്ഥാനത്ത് കൊണ്ടാലാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷേ എല്ലാ ദിവസവും ഇത് സംഭവിക്കില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. എന്താണെന്ന് വെച്ചാൽ, ഈ മർമ്മശാസ്ത്രത്തിൽ ശരീരശാസ്ത്രത്തിൽ വിഷനില, മനസ്സിലായ, അമൃതനില വിഷനില എന്ന രണ്ട് സംഭവമുണ്ട്. ഈ അമൃതനില വിഷനില എന്ന് പറയുന്ന രണ്ട് സംഭവമുണ്ട് ഈ ശരീരത്തിൽ. അതായത് അത് വ്യക്തമായിട്ട് ശരീരശാസ്ത്രം മർമ്മശാസ്ത്രം വ്യക്തമായി പഠിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. അതായത് ഓരോ ദിവസവും ശരീരത്തിൻ്റെ ഓരോ ഭാഗത്ത് ഫവർ കൂടി നിൽക്കുന്ന സ്ഥലമുണ്ട്, ഒരു സ്ഥലത്താണ് ആ ഫവർ ഉണ്ടാകുക. അത് 15 ദിവസത്തിൽ മേലോട്ടും 15 ദിവസം താഴോട്ടും അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അതൊരു വാവിൻ്റെ അന്നാണ് കണക്ക് കറക്റ്റായിട്ട് വരുന്നത്. അത് വ്യക്തമായിട്ട് അനുഭവത്തിൽ പഠിച്ചവനിക്ക് മർമ്മ ചികിത്സയും അതുപോലെ തന്നെ മർമ്മവിദ്യയും ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. കാരണം എല്ലാ മർമ്മവും ഒന്നും എല്ലാ ദിവസവും ഒരാൾക്ക് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ശ്വാസം നല്ല പിടിച്ചു കഴിഞ്ഞാൽ ചില മർമ്മങ്ങൾ കിട്ടില്ല, ഇങ്ങനെയുണ്ട്. ഇതിൽ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്, മനസ്സിലായോ. അപ്പോൾ ഉദാഹരണം അതിന് പറയാം, അമൃതനില വിഷനില എന്നാണ് അതിന് പറയുക. അമൃതനില വിഷനില എന്നാണ് അഗസ്ത്യർ പറഞ്ഞിട്ടുള്ളത്, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസത്തിൽ ഓരോ മനുഷ്യനും ഓരോ സ്ഥാനമുണ്ട്. അതിന് വേലിയേറ്റം വേലിയിറക്കം പോലെയാണ്. ഉദാഹരണം ഞാൻ പറഞ്ഞില്ലേ, കടലിൽ നമ്മൾ വേലിയേറ്റം വേലിയിറക്കം എന്ന് പറയുന്നില്ലേ, വെള്ളം കൂടുന്നു കുറയുന്നു. ഈ അവസ്ഥ പോലെ തന്നെയാണ് മനുഷ്യ ശരീരത്തിൽ ഓരോ ഭാഗത്ത് ചന്ദ്രൻ്റെ ഒരു ഫവർ കൂടുന്ന ഒരു സമയമുണ്ട്.
ആ പവർ കൂടുന്ന സമയത്ത് അവിടെ കറക്റ്റായിട്ട് അടിക്കുകയോ തട്ടുകയോ വെട്ടുകയോ അല്ലെങ്കിൽ അഭ്യാസ മുറയിൽ അവിടെ പ്രവർത്തിച്ചാൽ ആ വ്യക്തിക്ക് ആ മർമ്മം കറക്റ്റായിട്ട് ഏൽക്കും ഇല്ല ആ സമയം കഴിഞ്ഞിട്ട് അവിടെ അടിച്ചാൽ ഏൽക്കില്ല പിന്നെ ആ സമയം കഴിഞ്ഞ വേറെ സ്ഥലത്തായിരിക്കും അത് വ്യക്തമായിട്ട് ഒരു കോഴ്സുമാരി വ്യക്തമായിട്ട് ഗുരുമുഖത്തു നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ് മനസ്സിലായ അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ മർമ്മപ്രയോഗങ്ങൾ ഇവിടെ എത്ര ഇടിയും കുത്തും പോലൊക്കെ ആരെങ്കിലും മരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ ഇല്ല ഇതാണ് അതിൻ്റെ രഹസ്യം അപ്പോൾ മർമ്മം ഫലിക്കുന്നുള്ളത് ഉറപ്പാണ് ഈ അമൃതനില വിഷനില എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായി ചിന്തിച്ചാലേ കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ മനസ്സിലായില്ല ഇതാണ് ഇതിൻ്റെ പോയിന്റ് അപ്പോൾ ഈ ശരീരത്തിൽ എവിടെ മുറിവ് സംഭവിച്ചാലും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം കാലുമ്മലും കൈമലൊക്കെ ആകുന്നുണ്ടെങ്കിൽ തള്ളവരലുമലൊക്കെ വളരെ ശ്രദ്ധിക്കണം കാലിൻ്റെ അടിയിൽ ചില സ്ഥാനങ്ങളുണ്ട് അവിടെയൊക്കെ മുള്ളുകുത്തിയാൽ തന്നെ ആകെ പ്രശ്നമാണ് അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക നിങ്ങൾ ഞാൻ ഈ അറിവ് ഇങ്ങനെ പറഞ്ഞു തരുന്നത് ഇതിൻ്റെ യഥാർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓക്കെ അപ്പോൾ ഞാൻ പറഞ്ഞ ഒറ്റമൂലി ഇതാണ് ഏത് മുറിവിനെ ഇത് ഉണക്കും ഒരു സംശയം വിചാരിക്കേണ്ട പിന്നെ ഇനി ചിലവരെന്നോട് ചോദിക്കും ഇനി ഷുഗർ വന്നിട്ട് ബി പി വന്നിട്ട് ഇങ്ങനെ കാലൊക്കെ പൊട്ടിയ മുറിവ് അത് ഉണങ്ങില്ല കേട്ടോ അത് ഞാൻ പറഞ്ഞുതരാം ഇത് സ്വാഭാവികമായിട്ട് കത്തി വാള് അമ്പ് അതുപോലെ തന്നെ മടവാള് കൈക്കോട്ട് ഇങ്ങനെയുള്ളതൊക്കെ തട്ടിക്കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് നിങ്ങളിത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സംശയം വിചാരിക്കേണ്ട 100% ഉറപ്പാണ് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട ഇത് കുറച്ച് അരച്ചവിടെ ഇട്ടിട്ട് മുണ്ടാതൊരു പാത്ത് 2 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ എത്ര വലിയ മുറിയും അതായത് ഇങ്ങനെ കഷ്ണം ഇങ്ങനെ നടു ഇങ്ങനെ പൊളന്ന മുറിയാണെങ്കിലും ശരി അതിൻ്റെ ഇടയിൽ കുറച്ച് നീരിട്ടിച്ചിട്ട് മുണ്ടാണ്ട് ആ പിന്നെ ദശയെ ഇലകളിൽ ഇറച്ചി അതേമാതിരി വെച്ചിട്ട് ഇത് ഇട്ടിച്ചിട്ട് ഒരു പാത്ത് കെട്ടിയിട്ട് അവിടെ ഇരുന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന് വ്യക്തമായ ഫലം ഉണ്ടാവും കാരണം ഞാൻ ഇതിൻ്റെ അനുഭവത്തിലാണ് ഞാനീ പറയുന്നത് ഓക്കെ അപ്പോൾ എല്ലാവരും അത് ചെയ്തോളാം എല്ലാവർക്കും നല്ലത് വരട്ടെ അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക ഓം അഗസ്ത്യായ നമഃ ഓം ഭോഗായ നമഃ ഓക്കെ അടുത്ത് ഞാൻ നല്ലൊരു എപ്പിസോഡുമായിട്ട് വരുന്നതായി താങ്ക് യു